ഹായ് ഹലോ എല്ലാവർക്കും ഷെറോസ് ഫുഡ് ഗാലറിയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ തണുപ്പ് കാലമൊക്കെയായി നമ്മൾ അലട്ടാൻ പോകുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളൊന്നാണ് ചുമ, കഫക്കെട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു എളുപ്പ വഴിയാണ്. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. നമ്മുടെ ചുക്കും ജീരകവും കൽക്കണ്ടമൊക്കെ ചേർത്ത് പൊടിച്ച പൊടിയാണിത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 കപ്പ് കൽക്കണ്ടം, പിന്നെ 1/4 കപ്പ് ചുക്ക് പൊടി ഇല്ലേ, അതാണ് വേണ്ടത്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ജീരകപ്പൊടി. ഈ 3 സാധനങ്ങൾ കൊണ്ട് നമുക്ക് ചുമയെ പമ്പ കിടത്താം. അപ്പോൾ ആദ്യം ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ കുത്തിയുള്ള ചുമയൊക്കെ ഉണ്ടല്ലോ, ഇത് കഴിച്ചാൽ പെട്ടെന്ന് നല്ല ആശ്വാസമാണ്. ഓക്കെ, അപ്പോൾ ഒരു മിക്സിയിലെ ജാറിലേക്ക് ഞാൻ കൽക്കണ്ട ഇടുകയാണ്. ആദ്യം കൽക്കണ്ട നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിയണം. നന്നായിട്ട് നല്ല ഭസ്മം പോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചുക്കുപൊടി ചേർക്കാം. ഇപ്പോൾ എരിവ് ഭയങ്കരമായിട്ട് വേണ്ട എന്നുള്ളവർക്ക് ഇത്രയും ചുക്ക് ചേർക്കണമെന്നില്ല. പിന്നെ ഒരല്പം ജീരകപ്പൊടി. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. നമ്മൾ അങ്ങ് നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് ചുമയ്ക്കുമ്പോൾ ഇതൊരു കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആശ്വാസം തോന്നും. ഞാൻ നല്ലൊരു ചുമയുടെ ആളാണ്. നിങ്ങൾ പല വീഡിയോസിലും കേട്ട് കാണും എൻ്റെ ചുമ. അപ്പോൾ ഇത് കഴിച്ചപ്പോഴാണ് എൻ്റെ ചുമ കുറഞ്ഞത്. കണ്ടില്ലേ? അതെ, നമ്മുടെ ചുമയെ ഓടിക്കാനുള്ള സാധനം തയ്യാറായി. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. നമുക്ക് നാളെ വേറൊരു വിഭവമായിട്ട് കാണാം. അപ്പോൾ ഇതുവരെ ഷെയർ ചെയ്യാത്ത കൂട്ടുകാരെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്ക് കാണാം.